ഹായ് ഫ്രണ്ട്സ്, MSCC ടിപ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ചുമക്കും കഫക്കെട്ടിനും പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് പേര് അലട്ടുന്ന ഒന്നാണ് ചുമയും അതേപോലെ തന്നെ എപ്പോഴും കഫക്കെട്ട് എന്നൊരു സംഭവം. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ ചുമ അങ്ങോട്ട് പോയി കിട്ടാഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നൊരു സംഭവമാണ്, പക്ഷെ നല്ലൊരു എഫക്റ്റീവായൊരു റെമഡിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ കൃഷ്ണ തുളസി അറിയാത്തവരുണ്ടാവില്ല, എല്ലാവർക്കും അറിഞ്ഞ തന്നെയാണ് കൃഷ്ണ തുളസി. അപ്പോൾ നമുക്ക് ഈ ഒരു കഫക്കെട്ട് ബുദ്ധിമുട്ട്, അതേപോലെ പനി, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇല തന്നെയാണിത്. നല്ലൊരു എഫക്റ്റീവായ ഒന്നാണ്. അപ്പോൾ നമുക്ക് പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്ത് അങ്ങോട്ട് കിട്ടണം. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഈ വലിയ തണ്ടെന്നൊക്കെ ഒഴിവാക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൃഷ്ണ തുളസി എന്ന് പറഞ്ഞാൽ നല്ല നീല തണ്ടോടുള്ള തുളസിയാണ് കേട്ടോ. പലതരം തുളസികളുണ്ട്. അതിൽ നല്ലൊരു എഫക്റ്റീവ്, നമ്മൾ ഈ ഒരു കഫക്കെട്ട് ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് പനിയൊക്കെ ഉണ്ടായാലും എടുക്കുന്ന ഒന്ന് ഈ ഒരു തുളസി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കറിയാം, പനിക്കൊക്കെ നമ്മളിതിൻ്റെ വെള്ളം തിളപ്പിച്ച് മറ്റുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്ത് കുടിച്ചാലും തന്നെ നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇലയിൽ വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇല വേണം കേട്ടോ നമ്മൾ എടുക്കുക, നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കൈപ്പെടുത്തോ അത്യാവശ്യമുണ്ട്, എത്ര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂണ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ നീര് നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മളൊരു കുറച്ചൊരു വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഞാൻ മിക്സിയിൽ തന്നെയാണ് ഇപ്പോൾ അടിച്ചെടുത്തത്. നമുക്ക് വേണേൽ കുത്തറിലൊക്കെ ഇട്ട് കുത്തി പിഴിഞ്ഞെടുക്കാം, പക്ഷെ അതിൽ കഴുകുന്നൊരു വെള്ളം കൊണ്ട് തന്നെ മതി കേട്ടോ. ചിലപ്പോൾ നമ്മൾ കഴുകിയ വെള്ളം നല്ല ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ നല്ലൊരു നീരാണ് നമുക്ക് വേണ്ടത്, തുളസിൻ്റെ. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഒന്ന് ഇങ്ങോട്ട് അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂണ് ഇതിൻ്റെ തുളസിൻ്റെ നീര് നമുക്ക് വേണം കേട്ടോ. നമ്മൾ പിഴിഞ്ഞ് വന്നാൽ നമുക്ക് അത്ര വേണം, അപ്പോൾ അത്രയൊരളവ് ഞാനിപ്പോൾ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ നന്നായിട്ട് തന്നെ കഫക്കെട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത്രയും തുളസി നീര് നമുക്കിങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ്. നമ്മൾ തിപ്പലി എന്ന് പറയുന്ന ഒന്നാണ്, ലോങ് പെപ്പർ. അതാണ് നമുക്ക് കഫക്കെട്ടൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു ഔഷധമാണ്. പിന്നെ തുളസി എല്ലാവർക്കും അറിയാലോ, നല്ല കഫക്കെട്ട് ചുമയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകും അതിൻ്റെ നീര് നമുക്ക്. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മൾക്ക് ഇതിൻ്റെ പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5 എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്താൽ നമുക്കൊരു സ്പൂണ് പൊടി ഇതിൻ്റേത് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു 5 ചെറുതായതുകൊണ്ട് 5 വേണ്ടിയിരുന്നു കരുതിയിട്ട് അത്ര എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുക്കറിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ പൊടി എടുക്കാം. അപ്പോൾ പൊടിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തത് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നല്ലൊരു പൊടി കിട്ടും നമുക്ക്. കാരണം നമുക്ക് കുടിക്കാനും സുഖമാണ്. ഞാനിപ്പോൾ പൊടിച്ചപ്പോൾ അത്ര അങ്ങോട്ട് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല കുക്കറിലായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിധം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒന്ന് വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. എന്നാലും നമ്മുടെ ചുമക്കൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ. നന്നായിട്ട് തന്നെ കഫൊക്കെ തന്നെ പറഞ്ഞ് തന്നെ പോവുകയും ചെയ്യൂ. അപ്പോൾ ഇതൊരു പതിവായിട്ടൊരു 2 ആഴ്ച തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം, എന്നാലേ നല്ലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഞാൻ മുൻപ് ഒരു 2 ദിവസം മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ സ്റ്റക്ക് ആയതുകൊണ്ട് നിർത്തിവെച്ചതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ എനിക്ക് അറിയിക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.